हेलो गेमर्स, दिस इज आरबी एंड वेलकम बैक टू ड्यूड इनसाइड। एडोस मॉन्ट्रे डेवलप चेय स्क्वायर एनिक्स पब्लिश चेय 2021 में रिलीज ചെയ്യാൻ പോകുന്ന മാർവലിന്റെ അടുത്ത ഗെയിമാണ് ഗാർഡിയൻസ് ഓഫ് ദി ഗാലക്സി। ഇതിനു മുമ്പ് ടെൽടെയിൽ ഗെയിംസും മാർവൽ കോമിക്സും കൂടി ചേർന്ന് ഇതിന്റെ ഒരു മൊബൈൽ വെർഷൻ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു। ആ ഗെയിമായിട്ട് ഈ ഒരു ഗെയിമിന് യാതൊരു ബന്ധവുമില്ല, ബട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് മെൻഷൻ ചെയ്തെന്നേ ഉള്ളൂ। ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന ഗെയിമിനെ പറ്റി ഒരുപാട് റൂമേഴ്സ് ഉണ്ടായിരുന്നെങ്കിലും ഇത്ര പെട്ടെന്ന് റിലീസ് ഉണ്ടാകുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നതല്ല। കാരണം 2020 സ്ക്വയർ എനിക്സ് അവഞ്ചേഴ്സ് ഗെയിം റിലീസ് ചെയ്തത്. ഗെയിം ആക്ച്വലി ഒരു പരാജയം തന്നെയായിരുന്നു। അവഞ്ചേഴ്സിലെ ക്യാമ്പയിൻ മോഡും സ്റ്റോറിയും നല്ലതായിരുന്നെങ്കിലും മൾട്ടിപ്ലെയർ സൈഡ് ഒരു പരാജയം തന്നെയായിരുന്നു അത്। അതുകൊണ്ട് തന്നെ ഈ ഒരു അവഞ്ചേഴ്സ് ഗെയിമിൽ നിന്ന് കിട്ടിയ റിവ്യൂസും മറ്റു പോരായ്മകളും നികത്തിക്കൊണ്ടാണ് ഗാർഡിയൻസ് ഓഫ് ദ ഗാലക്സി പുറത്തിറക്കുന്നത്. മൂവിയിൽ ഉണ്ടായിരുന്ന പോലെ തന്നെ ഒരു കളർഫുൾ വേൾഡ് തന്നെയാണ് ഇതിലെ ട്രെയിലറിലൂടെ കാണിച്ചിരിക്കുന്നത്. ഗാർഡിയൻസ് ടീം ഫോം ചെയ്ത് ഒരു വർഷത്തിന് ശേഷമുള്ള സ്റ്റോറിയാണ് ഗെയിമിൽ കാണിക്കുന്നത്. മൂവിയിലുള്ള പോലെ പീറ്റർ ഗുൽ, ഗമോറ ഡ്രാക്സ്, റോക്കറ്റ്, പിന്നെ നമ്മുടെ സ്വന്തം ഗ്രൂട്ടും ഉണ്ട്. ട്രെയിലറിന്റെ ചില ഇടങ്ങളിലായി മാൻഡിസിനെയും കോസ്മോ ദ സ്പേസ് ഡോഗിനെയും കാണിക്കുന്നുണ്ടെങ്കിലും അവർക്ക് എത്രത്തോളം സ്ക്രീൻ ടൈം ഉണ്ടെന്ന് വ്യക്തമല്ല. ഗെയിമിന്റെ സ്റ്റോറി ബേസ് നോക്കുകയാണെങ്കിൽ MCU ഗാർഡിയൻസ് ഓഫ് ദ ഗാലക്സിയുടെ സ്റ്റോറിക്ക് യാതൊരു ലിങ്കും ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മെയിൻലി കോമിക്കിന്റെ സ്റ്റോറിയിൽ നിന്ന് എക്സ്പാൻഡ് ചെയ്ത ഒരു കഥയായിരിക്കും ഇതിനകത്തുണ്ടാവുക. ഇനി ഗെയിം പ്ലേ സൈഡ് നോക്കുകയാണെങ്കിൽ അവഞ്ചേഴ്സ് ഗെയിം പോലെ എല്ലാ ക്യാരക്ടറിനെയും കൺട്രോൾ ചെയ്യാൻ ഈ ഒരു ഗെയിമിൽ സാധിക്കില്ല. സ്റ്റാർലോഡിനെ ബേസ് ചെയ്തായിരിക്കും ഗെയിം പ്ലേ മുന്നോട്ട് പോകുന്നത്. എന്ന് വെച്ചാൽ സ്റ്റാർലോഡിനെ മാത്രമായിരിക്കും ഈ ഒരു ഗെയിമിലൂടെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുക. ബാക്കിയുള്ള ക്യാരക്ടറെല്ലാം AI കൺട്രോൾഡ് ആയിരിക്കും. സോ ഇതൊരു നെഗറ്റീവ് സൈഡായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എനിക്ക് ഗ്രൂട്ടിനെയാണ് പേഴ്സണലി കൂടുതലും ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഗ്രൂട്ടിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത് ഞാൻ ഡിസപ്പോയിന്റഡ് ആണ്. സോ ഇതിനകത്ത് ഏത് ക്യാരക്ടറാണ് നിങ്ങളുടെ ഫേവറേറ്റ് എന്ന് താഴെ കമന്റ് ചെയ്ത് അറിയിക്കുക. മറ്റു ക്യാരക്ടേഴ്സ് എല്ലാം AI ബേസ്ഡ് ആണെങ്കിലും മറ്റു ക്യാരക്ടേഴ്സിനെ എല്ലാം ഒരു സെപ്പറേറ്റ് സ്പെഷ്യൽ അസിസ്റ്റിംഗ് മൂവ്സ് നമുക്ക് സ്റ്റാർലോഡിനെ വെച്ച് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ റിലീസാവുന്ന പല ഗെയിമിലും കാണുന്ന പോലെ ഡയലോഗ് ചോയ്സ് ഓപ്ഷൻ ഇതിലുമുണ്ട്. എന്ന് കരുതി ഡയലോഗ് ചൂസ് ചെയ്യുന്നതിലൂടെ ഗെയിമിന്റെ എൻഡിങ്ങിൽ മാറ്റങ്ങളൊന്നും സംഭവിക്കില്ല. നമ്മൾ എന്ത് ഡിസിഷൻ എടുത്താലും ഗെയിമിന്റെ എൻഡിങ് സെയിം ആയിരിക്കും. സ്റ്റാർ ലോർഡ് മാത്രമാണ് പ്ലേയബിൾ ക്യാരക്ടർ ആയതുകൊണ്ട് സ്റ്റാർ ലോർഡ് തന്നെയായിരിക്കും ടീമിന്റെ ക്യാപ്റ്റൻ. അതുകൊണ്ട് തന്നെ ഓരോ കോമ്പാക്റ്റിനും മറ്റ് ക്യാരക്ടേഴ്സിന് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാനും നമുക്കളെ കൊണ്ട് സാധിക്കും. എന്നിരുന്നാലും മറ്റു ക്യാരക്ടേഴ്സ് എല്ലാം അവരുടെ ഡിസിഷൻസ് പറയും. ചില സമയങ്ങളിൽ ക്യാപ്റ്റനായ നമ്മൾ അത് അഡാപ്റ്റ് ചെയ്യുക തന്നെ ചെയ്യണം. കോമ്പാക്ട് സൈഡുകളെല്ലാം എനിക്ക് ഇംപ്രസീവ് ആയിട്ട് തന്നെയാണ് തോന്നിയത്. പക്ഷെ ചില ഇടങ്ങളിൽ അവഞ്ചേഴ്സിന്റെ ഒരു ഫീലും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. സോ അത് നിങ്ങൾക്ക് അറിയെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്ത് അറിയിക്കുക. സ്റ്റാർലോർഡ് മാത്രമാണ് ഗെയിമിന്റെ കൺട്രോളിംഗ് എങ്കിലും ഗെയിമിന്റെ ഓവറോൾ ഫ്ലൂയിഡിറ്റി അത് ബാധിക്കുന്നില്ല എന്ന് എനിക്ക് ഒരു ട്രെയിലറിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല സ്റ്റാർലോർഡിന് സോങ്ങുമായിട്ട് ഒരു ഭയങ്കര കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഒരു സോങ് വിത്ത് കോമ്പാക്ട് സിസ്റ്റം ഇതിനകത്തുണ്ട് എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. അതുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഗെയിമിന്റെ ഗ്രാഫിക്സ് എല്ലാം കാണാൻ അടിപൊളിയായിട്ട് തന്നെയുണ്ട്. പിന്നെ ക്യാരക്ടർ എല്ലാം റിയലിസ്റ്റിക്കിന് പകരം ഒരു കാർട്ടൂണിഷ് ലുക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും. ഈവൻ ക്യാരക്ടേഴ്സിന്റെ വോയിസും നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഡ്രാക്സിൻ്റെ അത് കുറച്ചുകൂടി മെച്ചപ്പെടുത്താമെന്ന് എനിക്ക് തോന്നുന്നു. സോ ഗെയിമിലെ പ്രധാന വില്ലനായിരിക്കും ലേഡി ഹെൽബർട്രോ. കാരണം അവരെ മാത്രമാണ് ട്രെയിലറിലൂടെ കാണിച്ചിരിക്കുന്നത്. ഇവർ തന്നെയാണ് കോമിക്കിലെയും പ്രധാന വില്ലനും. ഇനി പ്ലാനറ്റ് ടു പ്ലാനറ്റ് എക്സ്പ്ലോറേഷൻ ഉണ്ടോ എന്നൊന്നും ഈ ഒരു ട്രെയിലറിലൂടെ വെളിപ്പെടുത്തുന്നില്ല. ഇനി അഥവാ നമ്മുടെ നോമാൻ സ്കൈ പോലെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നന്നായിരുന്നേനെ. എന്തായാലും ക്സാൻഡർ തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം നോവാകോപ്സ് എല്ലാം ഗാർഡിയൻസിനെ ക്യാപ്ചർ ചെയ്യുന്നതായിട്ട് ട്രെയിലറിലൂടെ കാണിക്കുന്നു. ഇനി സാൻഡർ എന്ന ഒരൊറ്റ പ്ലാനറ്റിൽ മാത്രമാണോ ഈ സ്റ്റോറി നടക്കുന്നതെന്നും നമുക്കറിയില്ല. ഇനി ഇതൊരു പൂർണ്ണമായ ഓപ്പൺ വേൾഡ് ഗെയിം ആണോ എന്നും നമുക്ക് ഈ ഒരു ട്രെയിലറിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ട്രെയിലറിലൂടെ എനിക്ക് മനസ്സിലായത് എന്തെന്ന് വെച്ചാൽ ടോം റൈഡർ ഗെയിമിനകത്തുള്ളതുപോലെ ഒരു കോൺസ്ട്രക്റ്റഡ് ഓപ്പൺ വേൾഡ് ഗെയിം ആവാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ പ്ലാനറ്റ് ടു പ്ലാനറ്റ് എക്സ്പ്ലോറേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയല്ലേ. ഉണ്ടെങ്കിലും അതൊരു കട്സീനായിട്ടായിരിക്കും കാണിക്കുന്നത്. സോ യാ, ഗെയിം പ്ലേ ട്രെയിലർ ഓവറോൾ കുറച്ച് ഇംപ്രസീവ് തന്നെയാണ്. അവഞ്ചേഴ്സ് ഗെയിമിനെക്കാട്ടിലും നല്ലൊരു സക്സസ്ഫുൾ ഗെയിമായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസവും. PS4, PS5, Xbox, PC, സ്റ്റേഡിയ എന്നീ പ്ലാറ്റ്ഫോമുകളിലാണ് ഗെയിം റിലീസ് ചെയ്യുന്നത്. ഇനി PC സിസ്റ്റം റിക്വയർമെൻറ്റ്സും ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. സോ ഇതൊക്കെയാണ് ട്രെയിലറിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതിനോടൊപ്പം തന്നെ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടേക്ക് കെയർ, ഗുഡ് ബൈ ആൻഡ് പീസ്.